ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു റീപ്സ് വേൾഡ്. ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇറ്റാലിയൻ ഡിഷായ ഫ്രിറ്റാറ്റയാണ്. ഫ്രിറ്റാറ്റ ബേക്ക് ചെയ്തും സ്റ്റൗവിൽ വെച്ച് കുക്ക് ചെയ്തും എടുക്കാം. ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത് ബേക്ക് ചെയ്തെടുത്തിരിക്കുന്ന മിനി ഫ്രിറ്റാറ്റയാണ്. ഫ്രിറ്റാറ്റ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം അവൻ 180 ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കിയിടുക. ഒരു ബൗളിൽ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് 1/2 കപ്പ് പാലക്ക അരിഞ്ഞതും 1 ടൊമാറ്റോ ചെറിയ കഷ്ണങ്ങളാക്കിയതും ചേർത്ത് കൊടുക്കുക. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചുള്ള വെജിറ്റബിൾസും മീറ്റും എല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. 2 വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത്, 1 ടീസ്പൂൺ ഒറിഗാനോ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഓയിൽ പുരട്ടി ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന മഫിൻ ടിന്നാണ്. ഇതിലോട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ്ചർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന്റെ മുകളിലോട്ട് ചീസ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ചൂടാക്കിയിട്ടിരിക്കുന്ന അവനിൽ വെച്ച് 10 തൊട്ട് 15 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കണം. ഓരോ അവന്റെയും ടെമ്പറേച്ചർ വ്യത്യാസമായതുകൊണ്ട് മുകൾ വശം ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ ബേക്ക് ചെയ്തെടുക്കും. ഇത് ഞാൻ 15 മിനിറ്റ് 180 ഡിഗ്രി സെൽഷ്യസിൽ ബേക്ക് ചെയ്തെടുത്തതാണ്. ഫ്രിറ്റാറ്റ പുറത്തെടുത്തതിന് ശേഷം സോസിനോടൊപ്പം സെർവ് ചെയ്യാം. നല്ല രുചിയുള്ള ഫ്രിറ്റാറ്റ പ്രത്യേകിച്ച് കുട്ടികൾക്ക് നന്നായി ഇഷ്ടപ്പെടും. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി റീപ്സ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. താങ്ക് യു.